നമസ്കാരം എല്ലാ എൻ ടി വി പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്നത്തെ ദിവസത്തെ ഫലത്തെക്കുറിച്ചാണ് ഓരോരുത്തർക്കും ഓരോ അപകടങ്ങളിൽ പോവാതെ ഓരോ വിപത്തുകളിൽ പോവാതെ നമുക്കിന്നത്തെ ദിവസം അനുകൂലപ്രദമാണോ എന്ന് പരിശോധിച്ച് അത് ശ്രദ്ധിച്ച് ഓരോ ആൾക്കാർക്കും നല്ലത് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം തന്നെ ചെയ്തു വരുന്നത്. ഇന്ന് 1799 ആണ്ട് മീനമാസം 29 തീയതി, 2024 ഏപ്രിൽ മാസം 11 തീയതി വ്യാഴാഴ്ച. ഇന്നാഴ്ച നല്ല ദിവസമാണ്, വ്യാഴാഴ്ച. പക്ഷേ ഇന്നത്തെ നക്ഷത്രം നമുക്ക് ശുഭനക്ഷത്രമല്ല, ഇന്നത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് അത്ര അനുകൂലപ്രദമായ നക്ഷത്രമല്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് അത്യാവശ്യമല്ലെങ്കിൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നക്ഷത്ര പ്രകാരം നക്ഷത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. 27 നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതിൽ ചില നെഗറ്റീവ് എനർജിയുള്ള നക്ഷത്രമുണ്ട്, പോസിറ്റീവ് എനർജിയുള്ള നക്ഷത്രമുണ്ട്. പോസിറ്റീവ് എനർജിയുള്ള നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്കെല്ലാം എടുക്കും, നെഗറ്റീവ് എനർജിയുള്ള നക്ഷത്രങ്ങൾ നമ്മൾ മാറ്റിവെക്കും. അതിൽ പെടുന്ന ഒന്നാണ് കാർത്തിക നക്ഷത്രം. പക്ഷെ ഇന്നത്തെ ദിവസമോ വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്, ഗുരുവിൻ്റെ ദിവസമാണ്, പരമഗുരുവായ ബൃഹസ്പതിയുടെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഗുരു അനുകൂലപ്രദമായിരിപ്പുണ്ടെങ്കിലും നക്ഷത്രം അനുകൂലപ്രദമല്ല. പ്രത്യേകിച്ച് ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ, കാർത്തിക നക്ഷത്രത്തിൽ ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലപ്രദമായ അവസ്ഥകൾ വന്നു ചേരും. കാരണം വ്യാഴാഴ്ചയാണ് കിട്ടിയിരിക്കുന്നത്, ഭഗവാന്റെ ദിവസമാണ്. വ്യാഴം സമ്പത്തിൻ്റെ കാലകത്വം വഹിച്ച ഗ്രഹമാണ്, പ്രശസ്തിയുടെ കാലകത്വം വഹിച്ച ഗ്രഹമാണ്. അപ്പോൾ സമ്പത്തുണ്ടാവും, നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, ജോലിയില്ലാത്തവർക്ക് ജോലിയെ കൊടുക്കും, ജോലിയിലിരിക്കുന്നവർക്ക് ജോലി കയറ്റം കിട്ടും, അതുപോലെ പ്രശസ്തിയെ കൊടുക്കും, നമുക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യും, കുടുംബസൗഖ്യത്തിനിട വരുത്തും. ഇതൊക്കെ വ്യാഴാഴ്ച ബർത്ത്ഡേ വന്നതുകൊണ്ട് നമുക്ക് ലഭ്യമാവും. പക്ഷേ ഇന്ന് എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കണം, എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. ആകിലും ഇന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തേ തീരുള്ളൂ എന്നൊരവസ്ഥയിലുള്ളവർ അഭിജിത്ത് മുഹൂർത്തത്തെ ആശ്രയിക്കേ വഴിയുള്ളൂ. ഇന്നത്തെ അഭിജിത്ത് മുഹൂർത്തം വരുന്നത് ശരിക്ക് 12:02 തൊട്ട് ആരംഭിക്കും. 12:02 തൊട്ട് 12:50 വരെ, അതായത് 48 മിനിറ്റ് നേരം അഭിജിത്ത് മുഹൂർത്തമുണ്ട്. ഈ അഭിജിത്ത് മുഹൂർത്തം നമുക്ക് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ശുഭകാര്യങ്ങൾക്കെല്ലാം വേണ്ടി അഭിജിത്ത് മുഹൂർത്തം ഉപയോഗിക്കാം. അപ്പോൾ അഭിജിത്ത് മുഹൂർത്തമുണ്ട്, അതുകൊണ്ട് അഭിജിത്ത് മുഹൂർത്തം ഉപയോഗിക്കാം. എന്നാലും അഭിജിത്ത് മുഹൂർത്തം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നല്ല മുഹൂർത്തമുള്ള ദിവസമല്ല, അതിനൊപ്പം തന്നെ മറ്റ് 2 പേരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, യാത്രയ്ക്ക് മാത്രമേ രാഹുവിനെ നോക്കേണ്ടുള്ളൂ. മറ്റ് 2 പേര് എന്ന് പറയണ ഒന്ന് ഗുളികനും മറ്റൊരാൾ യമകണ്ഠനും. അപ്പോൾ രാഹുകാല സമയം വരുന്നത് നമ്മൾ കലണ്ടറിലിട്ടിട്ടുണ്ട്, 1:30 മുതൽ 3 മണി വരെ രാഹുകാല സമയമെന്ന്. 1:57 തൊട്ട് 3:36 വരെ രാഹുകാല സമയമുണ്ട്. അപ്പോൾ രാഹുകാല സമയം നമുക്ക് യാത്രാദി കാര്യങ്ങൾക്ക് എടുക്കരുത്. യാത്ര ചെയ്യുമ്പോൾ ഒന്ന്, ഈ രാഹുകാലത്തിന് മുമ്പോ രാഹുകാലത്തിന് ശേഷമോ വീട്ടിൽ നിന്ന് ഇറങ്ങുക.
കറക്റ്റ് രാവുകാല സമയത്ത് ഒരു കാര്യത്തിന് ഇറങ്ങാതിരിക്കുക. കറക്റ്റ് രാവുകാല സമയത്ത് ഇറങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളായിട്ട് ചുറ്റിച്ച് നമ്മളെ ഒരു കാര്യവും സമയത്തിന് നടത്താതെ വഴിയിലിട്ട് വേദനിപ്പിക്കും. അതുപോലെ ഗുളികനെയും യമകണ്ഠനെയും നമുക്ക് ഒരു ശുഭകാര്യത്തിനും എടുക്കാൻ പാടില്ല. മറ്റത് യാത്രയ്ക്ക് മാത്രമേ ബാധകമുള്ളൂ രാവുകാല സമയം. അപ്പോൾ യമകണ്ഠനും ഗുളികനും വളരെ നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ ഗുളികകാല സമയം വരുന്നത് 9:23 തൊട്ട് 10:54 വരെയും യമകണ്ഠകാല സമയം വരുന്നത് 6:20 തൊട്ട് 7:51 വരെയും. ഈ സമയം ഒരു ശുഭകാര്യത്തിനും എടുക്കരുത്. ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ചുകൂടെ ഭാഗ്യദായകമാക്കി തീർക്കാൻ വേണ്ടി വൃത്തിലേക്ക് വന്നിട്ടുള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിലെ വ്യാഴാഴ്ച ആയിരുന്നു പോയി പാൽപായസം തുളസിമാല അർച്ചനയൊക്കെ നടത്തണം. ഭഗവാന് മഞ്ഞപ്പട്ട് വാങ്ങി ഭഗവാന് ചാർത്തണം. അതേപോലെ തന്നെ തുളസിമാല ഭഗവാന് ചാർത്തുക, ഇതൊക്കെ വെണ്ണ നിവേദ്യം നടത്തുക. ഇതൊക്കെ ഭഗവാന് ഭാഗ്യദായകമായ അവസ്ഥയ്ക്ക് ഭഗവാൻ്റെ പ്രീതി വർദ്ധിക്കാനും നമുക്ക് ഭാഗ്യമായി തീരാനും സഹായിക്കും. അതുപോലെ തന്നെ മഞ്ഞ വസ്ത്രം നമ്മളെ വസ്ത്രത്തിൻ്റെ കൂടെ മഞ്ഞ വസ്ത്രം ധരിക്കുക. അത് ഷർട്ടായിട്ടോ അല്ലെങ്കിൽ ബ്ലൗസായിട്ടോ ഒന്നുമല്ല, നമുക്ക് വസ്ത്രം ധരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചന്ദന പൊട്ടെങ്കിലും തൊടുക, നമ്മളിലേക്ക് പോസിറ്റീവ് എനർജി ആകർഷിക്കപ്പെടും. അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലുള്ള കർച്ചീപ്പ് ധരിക്കുക, കയ്യിൽ കൊണ്ടു നടക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം അത്ര നല്ല ദിവസമല്ല, ദിവസം കൊള്ളാം, ഇന്നത്തെ നക്ഷത്രം നല്ലതല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടു കൂടി ഞാൻ പറഞ്ഞു, അത്രയ്ക്ക് ഓരോ ശുഭകാര്യങ്ങൾ ഇന്ന് ചെയ്തേ തീരുള്ളൂവെങ്കിൽ മാത്രമേ അതിലേക്ക് ഇറങ്ങാവൂ. അപ്പോൾ എല്ലാ കാർത്തിക നക്ഷത്രക്കാർക്കും ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഇന്നത്തെ ദിവസം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.